Audio Jungle. Audio Jungle. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് പെറോട്ടയുടെ റെസിപ്പി ആയിട്ടാണ്. പെറോട്ട നല്ല സോഫ്റ്റായിട്ട് നല്ല ലെയറോട് കൂടിയിട്ടാണ് ഉള്ളത്. വളരെ എളുപ്പത്തിൽ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇതിൽ ഞാൻ ബേക്കിംഗ് സോഡ ഉപയോഗിക്കാതെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. മാവ് കുഴയ്ക്കാനായിട്ട് ഒരല്പം വലിയ പാത്രം തന്നെ എടുക്കാം. ഇതിലേക്ക് 250 ml കപ്പിൽ 1 കപ്പ് പാൽ ഞാൻ എടുത്തിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള പാലാണിത്. 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് പൗഡർ ചേർക്കുന്നതുകൊണ്ട് തന്നെ ബേക്കിംഗ് സോഡ ഇതിൽ ചേർക്കേണ്ടതില്ല. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 കോഴിമുട്ടയാണ്. ഇതും റൂം ടെമ്പറേച്ചറിലുള്ളതാണ്. പിന്നെ കുറച്ച് വെള്ളത്തിൽ കുറച്ച് ഉപ്പ് ചേർത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ പാലും മുട്ടയും ബേക്കിംഗ് പൗഡറും പഞ്ചസാരയും എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. കൈ വെച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1 കിലോ മൈദാ മാവാണ്. ഈ മാവ് ഞാൻ അരിച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. മാവൊന്ന് മിക്സ് ആയതിന് ശേഷം ഇതിലേക്ക് ഞാൻ നേരത്തെ ഉപ്പ് ചേർത്ത് വെച്ചിട്ടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ മെഷർമെൻറ്റ് കപ്പിൽ അളന്നാണ് ഒഴിക്കുന്നത്. ലാസ്റ്റ് ഇതിൻ്റെ അളവ് പറഞ്ഞുതരാം. വെള്ളം മൊത്തത്തിൽ അങ്ങ് ഒഴിക്കാതെ ഇങ്ങനെ ഓരോ കപ്പ് വീതം എടുത്ത് ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇവിടെ ഇപ്പോൾ രണ്ടാമത്തെ കപ്പ് വെള്ളവും ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ 2 കപ്പ് വെള്ളം ചേർത്ത് കുഴച്ചപ്പോഴേക്കും എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിന് നമുക്കിത് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. ഇപ്പോൾ ഇവിടെ മാവ് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഇതിന് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു വൃത്തിയുള്ള തുണി എടുത്ത് ചെറുതായിട്ടൊന്ന് നനച്ചെടുക്കുക. വെള്ളമൊക്കെ നല്ലതുപോലെ പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം എടുത്ത തുണിയായിരിക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു തോർത്താണ് എടുത്തിട്ടുള്ളത്. ഇത് ഈ മാവിന് മേളിലായിട്ട് ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം ഒരു പാത്രം വെച്ച് അടച്ചു വയ്ക്കാം. 1 മണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കണം. ഇവിടെ ഇപ്പോൾ 1 മണിക്കൂറായിട്ടുണ്ട്. ഞാനിതിപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ മാവ് കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റായിട്ടാണ് മാവ് ഉണ്ടാവുക. ഇതിനി ഈ പാത്രത്തിൽ നിന്ന് എടുത്ത് മാറ്റാം. എന്നിട്ട് കുറച്ച് മാവ് കത്തി കൊണ്ട് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ള ഓയിൽ പാം ഓയിലാണ്. പെറോട്ട ഉണ്ടാക്കുമ്പോൾ എപ്പോഴും പാം ഓയിലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. മാവ് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് 2 കൈയിലും ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ബോളായിട്ടുള്ള ഷേപ്പാക്കി എടുക്കാം. എന്നിട്ട് ഈ ഓരോ ബോളിലും നമുക്ക് എണ്ണ തടകി വേണം വെക്കാനായിട്ട്. ഒരു കയ്യിൽ കുറച്ച് മാവ് ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതുപോലെ വിരൽ വെച്ച് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇതുപോലെ ബോളായിട്ട് തന്നെ കിട്ടും. എല്ലാ മാവും ഞാൻ ബോളുകളാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് അരമണിക്കൂറെങ്കിലും നേരത്തെ വെച്ചതുപോലെ ചെറിയ നനവുള്ള തുണി കൊണ്ട് അടച്ചു വയ്ക്കണം. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ തുറന്ന് നോക്കുന്നത്. മാവ് കുറച്ചുകൂടി സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. മാവ് അടിച്ചെടുക്കാനായിട്ട് കൗണ്ടർ ടോപ്പ് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് ബോളാക്കി വെച്ചതിന് ഒരെണ്ണം എടുത്ത് ഇതുപോലെ വിരൽ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. മാവിൻ്റെ ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് കയ്യിലെടുത്തതിന് ശേഷം ഒരു കൈ മുന്നോട്ടും ഒരു കൈ പുറകിലോട്ടും വെച്ച് ഇതുപോലെ മാവൊന്ന് അടിച്ചെടുക്കാം. ഓരോ പ്രാവശ്യവും കൈ മുന്നോട്ട് വെച്ച് അടിച്ചെടുക്കാം. ഒരു 3-4 പ്രാവശ്യം ആകുമ്പോഴേക്കും തന്നെ മാവ് നല്ല പരന്ന് വരും. അപ്പോൾ ഇതുപോലെ 2 പീസാക്കി എടുക്കണം. എന്നിട്ട് മാവിന് മേളിലായിട്ട് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കയ്യിൽ വെച്ച് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. അവസാനം വരുന്ന ആ ഒരു ലാസ്റ്റ് ഭാഗം ഈ മാവിൻ്റെ ഏറ്റവും അടിഭാഗത്തോട്ട് ചുറ്റി വെച്ച് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും ഇത്. മാവ് നമുക്ക് നന്നായിട്ട് പരന്ന് വരുന്നില്ലെങ്കിൽ ഒരു ബോൾ മാവ് എടുത്തതിന് ശേഷം ഇതുപോലെ ചെയ്താലും മതി. നമ്മൾ ചപ്പാത്തിക്ക് എടുക്കുന്ന റോൾ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്താൽ മതി. മാവ് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് നന്നായിട്ട് പരന്ന് പോകണ്ട, കുറച്ചൊന്ന് പരത്തി എടുത്താൽ മതി. അതിനുശേഷം കയ്യിൽ നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്തതിന് ശേഷം മാവ് നേരത്തെ അടിച്ചെടുത്തതുപോലെ തന്നെ ബാക്കി അടിച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ ഞാൻ 16 ബോൾസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 പീസ് വീതം ആക്കുമ്പോഴേക്കും 1 കിലോ മാവിന് 32 പെറോട്ടയാണ് കിട്ടുന്നത്.
മീഡിയം വലിപ്പത്തിനുള്ള പെറോട്ടയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ എല്ലാം ചുറ്റിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കാനായിട്ട് ഞാൻ കുറച്ച് പാം ഓയിൽ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഡാൽഡ കൂടി ചേർത്ത് കൊടുക്കാം. ഡാൽഡ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഇനി നേരത്തെ ചുറ്റി വെച്ചിട്ടുള്ള ഓരോ മാവ് ഇതെടുത്ത് കൈവച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പരത്തി കൊടുക്കാം. എന്നിട്ട് ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിന് മേളിലായിട്ട് ഞാനിപ്പോൾ ചൂടാക്കി വെച്ചിട്ടുള്ള ആ ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ്. മുകളിൽ കുറച്ച് അല്പം ഓയിൽ അധികം തന്നെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഒരു ഭാഗം ഒന്ന് മറിച്ചിട്ട് അതിലും കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പെറോട്ടയ്ക്ക് കുറച്ച് അധികം ഓയിലാണ് നമുക്ക് വേണ്ടി വരുന്നത്. ഡാൽഡയും പാം ഓയിലും ഒരുപോലെ ചേർക്കുകയാണെങ്കിൽ പെറോട്ട നല്ല ടേസ്റ്റി ആയിട്ടാണ് കിട്ടുന്നത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചുട്ടെടുക്കാനായിട്ട്. പെറോട്ടയുടെ 2 ഭാഗവും നല്ലതുപോലെ വേവിച്ചെടുക്കണം. വലിയ ദോശക്കല്ലോ അല്ലെങ്കിൽ പാനൊക്കെ ഉണ്ടെങ്കിൽ 2-3 പെറോട്ട ഒന്നിച്ചിട്ട് ചുട്ടെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ 5 പെറോട്ട ചുട്ടെടുത്തിട്ടുണ്ട്. കയ്യിൽ കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഈ ചൂടോടുകൂടി തന്നെ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ലെയറൊക്കെ നല്ലതുപോലെ ഇളകി കിട്ടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയുള്ള പെറോട്ടയും ഇതുപോലെ തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പെറോട്ട റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് എളുപ്പത്തിൽ തന്നെ ഈ പെറോട്ട ചെയ്തെടുക്കാൻ പറ്റും. എല്ലാ കറികളുടെ കൂടെയും ഈ പെറോട്ട നമുക്ക് കഴിക്കാൻ പറ്റും. ഞാനിപ്പോൾ ബീഫ് റോസ്റ്റാണ് ചെയ്തിട്ടുള്ളത്. മുന്നേ ഞാനൊരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരായിട്ടുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഈ സോഫ്റ്റ് പെറോട്ടയുടെ റെസിപ്പി നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് എന്നെ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് അടുത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു.